ടേസ്റ്റി മീൽസിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും തരിക്കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കാം, പക്ഷേ ഞാനിത് എൻ്റേതായ ഒരു സ്റ്റൈലിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിത് പാല് വെച്ചിട്ടാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് 250 ml ആണ് കേട്ടോ. അതുപോലെ തന്നെ 2 ഗ്ലാസ് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇത് 4 ഗ്ലാസ് തരിക്കഞ്ഞി സെർവ് ചെയ്യാനുണ്ടാവും നമുക്ക്. ഇനി ഈ പാല് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പാല് നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് റവ ചേർത്ത് കൊടുക്കണം. 4 കപ്പ് സെർവ് ചെയ്യാനുള്ള അളവിലോട്ട് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂണ് റവ തന്നെ മതിയാവും. ഞാനിവിടെ ഓൾറെഡി റോസ്റ്റഡ് റവയാണ് ചേർക്കുന്നത്. അപ്പോൾ 3 ടേബിൾ സ്പൂണ് റവ ചേർത്തിട്ടുണ്ട്. റോസ്റ്റ് ചെയ്തതും അല്ലാതെ റോസ്റ്റ് ചെയ്യാത്തതും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം സേമിയ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. 3-4 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു നുള്ള ഉപ്പും 2 നുള്ള് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ലപോലെ കുറുകി ഒന്ന് തിള വരാൻ തുടങ്ങും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിവിടെ മൂടി വെച്ച് ഇതിലോട്ടുള്ള വറവ് ശരിയാക്കാം. ഞാനിവിടെ മുന്തിരിയും അണ്ടിപ്പരിപ്പും അതുപോലെ 2 ചെറിയുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഒരു 2 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് അതിലാദ്യം കുറച്ച് കുഞ്ഞുള്ളി ഫ്രൈ ചെയ്തെടുക്കാം. ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് വറവ് ചെയ്തത് നമ്മുടെ റവ കാച്ചിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നല്ലൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി കഴിയുമ്പോൾ ഒന്നും കൂടി ടൈറ്റ് ആവും, പക്ഷേ കൂടുതൽ ടൈറ്റ് ഒന്നും ആവില്ല കേട്ടോ. ഇത് അധികം ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണുന്നത് വരേക്കും ഇൻഷാ അല്ലാഹ് ബൈ ഫ്രം നസീസ് ടേസ്റ്റി മീൽസ്.